ആദ്യമായി അവനെ കയ്യിലെടുത്തപ്പോൾ കുഞ്ഞിക്കണ്ണുകൾ ചിമ്മിത്തുറന്ന് അവൻ എന്നെ നോക്കി. അവൻ എൻ്റെ കയ്യിൽ പതുങ്ങിക്കൂടുകയായിരുന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭൂതി എന്നിൽ നിറഞ്ഞു. ഒരു നാൾ കുത്തിവെപ്പിൻ്റെ വേദന അവൻ്റെ ഉറക്കം കെടുത്തിയപ്പോൾ ഉള്ളുപിഴഞ്ഞ് ഞാൻ അവനെ മാറോട് ചേർക്കുമ്പോൾ അവൻ അറിഞ്ഞു കാണുമോ എന്തോ അവനോടൊപ്പം കരഞ്ഞ ഈ അച്ഛൻ്റെ മനസ്സ്. ദിവസങ്ങൾ പിന്നിട്ടു. അവൻ്റെ പിഞ്ചു കാലടികൾ മുറ്റത്തും തൊടിയിലും പിച്ചവെച്ചു. പൂമ്പാറ്റകളോടും തുമ്പികളോടുമൊപ്പം അവൻ ഓടി നടന്നു. കൊച്ചു കൊച്ചു വികൃതികളെ കൂട്ടുകാരാക്കി അവൻ വളർന്നു. ആദ്യമായി അംഗൻവാടിയിലേക്ക് എന്തിനെന്നറിയാതെ അവൻ എന്നോടൊപ്പം നടന്നു. അവനെ അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് എന്ന് മനസ്സിലാക്കി അവൻ ഉറക്കെ കരഞ്ഞു. അംഗൻവാടിയുടെ മുറ്റം പിന്നിട്ടപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു. വീട്ടിൽ തിരിച്ചെത്തി അവൻ കരയുന്നതോർത്ത് എൻ്റെ ഉള്ളു പിടഞ്ഞു. വൈകുന്നേരം അവനെ കൂട്ടിക്കൊണ്ടുവരാൻ ചെന്നപ്പോൾ എന്നെയും പ്രതീക്ഷിച്ച് അംഗൻവാടി വരാന്തയിൽ കരഞ്ഞിരിക്കുകയായിരുന്ന അവനെയാണ് ഞാൻ കണ്ടത്. ഞാൻ അങ്ങോട്ടേക്ക് ഓടാൻ തുടങ്ങും മുമ്പേ അച്ഛ എന്ന് വിതുമ്പിക്കൊണ്ട് അവൻ എൻ്റെ അടുത്ത് ഓടിയെത്തി. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഇത് തുടർന്നു. താൽക്കാലികമായിട്ടാണെങ്കിലും അവനെ അവിടെ ഉപേക്ഷിച്ച് മടങ്ങുമ്പോൾ എന്തിനെന്നറിയില്ല എൻ്റെ മനസ്സും വല്ലാതെ നീറി. അങ്ങനെ ഒരു ദിവസം അവനെ അവിടെ കൊണ്ടാക്കി മടങ്ങാൻ തുടങ്ങുമ്പോൾ പതിവ് പോലെ അച്ഛ പോകല്ലേ അച്ഛ എന്നും പറഞ്ഞ് അവൻ കരയാൻ തുടങ്ങി. പോകാൻ മടിച്ചു നിൽക്കുന്ന എന്നെ കണ്ട് പെട്ടെന്ന് എന്തോ ഓർത്ത മട്ടിൽ അവൻ എന്നോട് പറഞ്ഞു, അച്ഛൻ പോയിക്കോ. അത് കേട്ട് ഞാനന്ന് പകച്ചു. പോയിക്കോ അച്ഛ എന്നും പറഞ്ഞ് അവൻ കണ്ണുകൾ തുടച്ച് തേങ്ങലടക്കി അംഗൻവാടിയുടെ അകത്തേക്ക് കയറിപ്പോയി. എത്ര നിലവിളിച്ച് കരഞ്ഞാലും തന്നെ എവിടെ ഉപേക്ഷിച്ചു പോകും എന്ന സത്യം മനസ്സിലാക്കിയത് കൊണ്ടാവാം അവൻ അങ്ങനെ ചെയ്തത്. അന്ന് അവനെ ഉപേക്ഷിച്ച് മടങ്ങുമ്പോൾ ഇത്തിരി അകലിൽ നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കി. ജനൽക്കമ്പിയിൽ തൂങ്ങി എന്നെ നോക്കി കരച്ചിലടക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ. അന്ന് വീട്ടിലെത്തി ഇക്കാര്യം പറഞ്ഞപ്പോൾ അവൻ്റെ അമ്മയുടെ മനസ്സും നോവുന്നത് ഞാൻ അറിഞ്ഞു. ആ നാളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ അന്ന് ആ കുഞ്ഞു മനസ്സ് എന്തുമാത്രം വിഷമിച്ചു കാണുമെന്നോർത്ത് ഇപ്പോഴും എൻ്റെ കണ്ണുകൾ നിറയാറുണ്ട്. പക്ഷെ ഇപ്പം അവനൊരു കൊച്ചുമിടുക്കനാണ് കേട്ടോ, അത്യാവശ്യത്തിന് വികൃതിയും കുറുമ്പും ഒക്കെയുള്ള ഒരു കൊച്ചുമിടുക്കൻ. ഇപ്പം പുതിയൊരു കൂട്ടുണ്ടവന്, അവൻ കാത്തിരുന്ന് കിട്ടിയ അവൻ്റെ സ്വന്തം കുഞ്ഞാവ. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞും മക്കൈമാറിയും വേനൽ കുറുന്നിൻ്റെ തൂവലാൽ തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഇണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ